ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മലമടികളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാദാ ചിക്കൻ ഫ്രൈ ആണ്. കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചത്. സോ നമുക്ക് തുടങ്ങാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ്. നമ്മൾ ഫ്രഷ് ടു ഹോമിൽ നിന്ന് മേടിച്ച സ്പെഷ്യൽ ചിക്കൻ ലെഗ് പീസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മുടെ എരിയുടെ ആവശ്യത്തിന് ഇടുക, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഉപ്പ്, ഒരു മുട്ട. ഇത്രയാണ് നമുക്ക് മസാല ഉണ്ടാക്കാൻ ആവശ്യം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മസാലയാക്കുക. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി. ഇനി ഓരോ ചിക്കൻ പീസും എടുത്ത് പ്രത്യേകം മസാല തേച്ച് പിടിപ്പിക്കുക. മസാല അകത്ത് ചെല്ലുന്നതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരിക. എല്ലാവരും നല്ല രീതിയിൽ അതിൻ്റെ എല്ലാ ഭാഗത്തും അത് വരയുമ്പം നല്ല രീതിയിൽ അകത്തോട്ട് കയറ്റി വരയത്തക്ക രീതിയിൽ വേണം ചിക്കൻ വരയാൻ. എന്നിട്ട് ആ മസാലയെല്ലാം അതിനകത്തോട്ട് പിടിപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിരിക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ മസാല ചിക്കനിലെല്ലാം തേച്ച് പിടിപ്പിച്ചു. ഇനി അതൊരു 20 മിനിറ്റ് ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ പീസ് പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം തിരിച്ചിട്ട് ഇനി ആ ചിക്കൻ ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊരു മണത്തിന് വേണ്ടിയാണ്. വളരെ നമ്മളെ നാവിനും മൂക്കിനും സുഖം പകരുന്നൊരു മണമാണല്ലോ കറിവേപ്പിലയ്ക്ക്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടുമാണ് നമുക്ക് അത്യാവശ്യം. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ. ബൈ ഫ്രം മലമടി.